നമസ്കാരം, ഞാൻ മഞ്ജു. എൻ്റെ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ ബെല്ലൈക്കണും കൂടി ഒന്ന് പ്രസ് ചെയ്യുകയാണെങ്കിൽ ഞാൻ ഇനിയും ഇടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഈ വീഡിയോ ഇഷ്ടമായാൽ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. നമ്മളിപ്പോൾ കാണുന്ന എറണാകുളത്തുള്ള ഹൈക്കോടതി ജംഗ്ഷനിലുള്ള ഗുഡ്സ് റെയിൽവേ സ്റ്റേഷനാണ്. പഴയ ഗുഡ്സ് റെയിൽവേ സ്റ്റേഷനാണ് ഇത്. ഹൈക്കോടതി ജംഗ്ഷനിൽ നിന്ന് മംഗളവനത്തിൻ്റെ തൊട്ടടുത്തായിട്ട് ഉള്ള സ്റ്റേഷനാണ്. നമുക്കിവിടെ പോയി കാണാനും ഒക്കെ പറ്റും.